हलो फ्रेंड्स अस्सलाम वालेकुम वेलकम बैक टू आयुष वर्ल्ड अब यानी वन कप केसीपी आईट पेपर कप वानी मुट चेक यानी अब नोक और क्लीन बौलोट अर कप तैर अर कप पंचसार कूड़ी चेर्त नुन विस्क മിക്സ് ചെയ്തു കൊടുക്കണം നിങ്ങളെ അടുത്ത് വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ച് സ്പൂൺ വെച്ച് ഇത് ചെയ്യാവുന്നതാണ് ഇനി ഇതിലേക്ക് അര കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ ആണ് ചേർക്കുന്നത് ഇതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തു കൊടുക്കണം ഇവിടെ ഞാൻ മുട്ടയ്ക്ക് പകരമായിട്ടാണ് തൈര് എടുത്തത് ഇനി നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സിഫ്റ്റ് ചെയ്ത് എടുക്കണം അതിനായി ഞാൻ ഇവിടെ ഒരു അരപ്പയിലോട്ട് ഒരു കപ്പ് മൈദ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് എന്നിട്ട് ഇത് നന്നായി വിസ്ക് കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് ഇതിലേക്ക് ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട് ബാറ്റർ അപ്പോൾ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇപ്പോൾ ഇവിടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് പേപ്പർ കപ്പിലേക്ക് മാറ്റി കൊടുക്കാം പേപ്പർ കപ്പിൻ്റെ പകുതി വരെ ഇത് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം അപ്പോൾ ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട് ഇനി ഇതിലോട്ട് പേപ്പർ കപ്പ് വെച്ച് കൊടുക്കാം നിങ്ങളെടുത്ത് ഇതുപോലത്തെ കേക്ക് ടിൻ ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ എന്തെങ്കിലും ഒരു പാത്രമോ വെച്ച് കൊടുത്താൽ മതിയാവും ഞാൻ കുക്കർ ഓൾറെഡി 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു സ്റ്റാൻഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിലായാണ് കേക്ക് ടിൻ വെച്ച് കൊടുത്തത് ഇനി ഇത് ബേക്ക് ചെയ്യാം ഇതിൻ്റെ മുകളിലായി ഞാനിവിടെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് ഇതൊരു 45 മിനിറ്റ്സ് ബേക്ക് ചെയ്യാം ഇപ്പോൾ 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഓരോരുത്തരുടെ കുക്കറിൽ ബേക്കിംഗ് ടൈം ചിലപ്പോൾ വ്യത്യാസം വരും അതുകൊണ്ട് 30 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതൊന്ന് ടൂത്ത് പിക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക അപ്പോൾ ക്ലീൻ ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ അത് ബേക്കായി എന്നാണ് അർത്ഥം ഇല്ലെങ്കിൽ കുറച്ചും കൂടി സമയം ബേക്ക് ചെയ്യാൻ വെക്കണം ഇപ്പോൾ ഇത് ഞാൻ 45 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ വെച്ചത് അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഇതാ കണ്ടില്ലേ ഇപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ട് മുട്ട ചേർക്കാത്തത് കൊണ്ട് തന്നെ ടേസ്റ്റിന് ഒരു കുറവില്ല നല്ല ടേസ്റ്റിയാണ് ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം ഞാനിവിടെ ഫ്ലവറിൻ്റെ നോസിലാണ് എടുത്തിട്ടുള്ളത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ